ഇന്ന് കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കുന്ന വീടുകളെക്കുറിച്ചുള്ള അന്വേഷണം ചെന്നെത്തിയത് ആലുവ താലൂക്കിലുള്ള ചെങ്ങമനാട് പ്രദേശത്തെ ശ്രീകൃഷ്ണ ടൈൽ വർക്ക്സ് എന്ന ഓട് നിർമ്മാണ കമ്പനിയിലാണ്. 1947 നിർമ്മാണം ആരംഭിച്ച ഈ കമ്പനി കേരളത്തിൻ്റെ വാസ്തുശില്പ ചരിത്രത്തിൽ ഒരു സുവർണ മുദ്ര തന്നെ പതിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന വീട് എന്ന ആശയത്തിന് ഇത്തരം കളിമണ്ണിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് എന്ത് പങ്കാണ് വഹിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യവുമായാണ് കടന്നു ചെന്നത്. നമ്മളുടെ ഈ പൈസ ഉള്ളവർക്കും പൈസ ഇല്ലാത്തവർക്കും ആശ്രയിക്കാവുന്ന ഒരു ബിൽഡിംഗ് മെറ്റീരിയലാണ്. വേനൽക്കാലത്താണ് അതിൻ്റെ പ്രാധാന്യം നമ്മൾ അറിയുന്നത്. എന്താ വെച്ചാൽ വേനൽക്കാലത്ത് വീടിനകത്ത് നമ്മൾ കഴിയുമ്പോൾ ഈ ചുട്ട കളിമണ്ണിനൊരു പോറോസിറ്റി ഉണ്ട്. ആ പോറോസിറ്റി നമ്മൾ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണില്ലെങ്കിൽ ആ ജലാംശം രാത്രിയുടെ യാമങ്ങളിലൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് ജലാംശം വലിച്ചെടുത്ത ആ ഓട് ഒരു ഈർപ്പത്തോടു കൂടി ഏത് വേനൽക്കാലത്താണെങ്കിലും ഇരിക്കുകയും അത് വെയിൽ ചൂടാകുമ്പോൾ അത് ഇവാപ്പറേറ്റ് ചെയ്യാൻ വേണ്ടുന്ന ടെമ്പറേച്ചർ അതിൽ ജനറേറ്റ് ചെയ്യുന്ന ചൂട് വലിക്കുന്നത് കൊണ്ട് അധികം ചൂട് താഴെയുള്ള മുറികളിലേക്കൊക്കെ വരാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചൂടിന് വിസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു പവർ ഈ ഓട് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ. ഇപ്പോൾ സീലിംഗ് ടൈല് നല്ല പ്രചാരത്തിലുണ്ട്. സീലിംഗ് ടൈല് നിരത്തിയതിന് ശേഷം മേസിലോട് നിരത്തുമ്പോൾ ഡബിൾ ലെയർ കിട്ടും. അപ്പോൾ തീർത്തും ഇപ്പോൾ വീടിനകത്തിരിക്കുന്നവർക്ക് ചൂട് ആ ടെമ്പറേച്ചർ പലതരത്തിലും ആഗിരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടക്ഷൻ, കൺവെക്ഷൻ, റേഡിയേഷൻ എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രക്രിയയിൽ റേഡിയേറ്റ് ചെയ്ത് വരുന്ന ചൂടിന് ഈ ഡബിൾ ലെയറിൽ ഓട് മേയുമ്പം റേഡിയേഷൻ ഇതെല്ലാം കുറയും ശരിക്കും അകത്തേക്ക്. നമ്മുടെ നല്ലൊരു വേനൽക്കാലത്ത് ഈവനിങ്ങിൽ ഒരു കോൺക്രീറ്റ് മുറിയുടെ അകത്തിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ സ്കിന്നിൽ തൂശി കുത്തുന്ന പോലെ ചൂട് റേഡിയേറ്റ് ചെയ്ത് വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഒരു ഓടും വരയ്ക്കാതിരുന്ന ആ തകരാറുണ്ടാകില്ല. അത് അനുഭവസ്ഥർ പറയാറുണ്ട്. അത്തരത്തിൽ ശുദ്ധമായ കളിമണ്ണ് കൊണ്ട് ചെയ്യുന്ന പ്രോഡക്റ്റിന് അതിൻ്റേതായ ഒരു മഹത്വം ഉണ്ടെന്നുള്ളത് സത്യമാണ്. പിന്നെ പഴയകാലത്തൊക്കെ ആണെങ്കിൽ ഓട് മേഞ്ഞ വീടിന് മച്ചിടും. മച്ചിട്ടാലും ഈ പറഞ്ഞ പോലെ നല്ല ഒരു തണുപ്പുള്ള റൂമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഡ്വെല്ലിംഗ് ഹൗസൊക്കെ അങ്ങനെ ചെയ്താൽ. അപ്പോൾ എന്തുകൊണ്ടും ഓടിൻ്റെ ഉപഭോഗം അതിൻ്റെ കാലഘട്ടത്തിൻ്റെ ആവശ്യമനുസരിച്ച് ആളുകളത് മനസ്സിലാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയും ഈ ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്താൻ കഴിയും. മേച്ചിലോട് നിർമ്മാണത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റി ഓടുകളാണ് കൂടുതലും വീട് മേയുന്നതിനും മറ്റ് കോൺക്രീറ്റ് വീടിൻ്റെ മുകളിൽ നിരത്തുന്നതിനും എല്ലാം ആളുകൾ കൊണ്ടുപോകുന്നത്. ബാക്കി വരുന്ന താഴ്ന്ന തര ഓടിനും ഒരു മൂല്യമുണ്ട്. അത് കോൺക്രീറ്റ് കൊണ്ട് വീട് പണിയുന്ന ആളുകൾക്ക് കോൺക്രീറ്റ് സേവ് ചെയ്യാൻ വേണ്ടി ഫില്ലർ മെറ്റീരിയലായിട്ട് അതിന് ലോറി ബേക്കർ മോഡൽ എന്നാണ് അതിന് പറയുന്നത്. ബേക്കർ മോഡലിൽ ഓട് കോൺക്രീറ്റിൽ പൂത്തി വെച്ചിട്ട് അടിയിലും മുകളിലും കോൺക്രീറ്റ് വരത്തക്ക രീതിയിൽ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കോൺക്രീറ്റിങ് കൊണ്ട് കസ്റ്റമർക്ക് സിമൻറ്റ്, മോർട്ടാറും ജെല്ലി അങ്ങനെയുള്ള ഐറ്റം എല്ലാം കമ്പിയെല്ലാം സേവ് ചെയ്യാൻ പറ്റും. കമ്പി അകത്തി കെട്ടിയിട്ടാണ് ഈ ബോൾഡ് ചെയ്യുന്ന സമയത്ത് ഓട് അതിനകത്ത് പതിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ നല്ലൊരു ശതമാനം ഓടും താണതരങ്ങൾ ഇത്തരം ആവശ്യത്തിനാണ് കൊണ്ടുപോകുന്നത്. പിന്നെ കിണർ റിങ് ഇറക്കിയിട്ട് അതിനകത്ത് ഫില്ലർ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ കിണറ്റിലെ ശുദ്ധജലം, തണുപ്പുള്ള ശുദ്ധജലം കിട്ടുന്നു എന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്. അപ്പോൾ ഈ ഓടിൻ്റെ നൂർക്ക് അതിനകത്ത് ഫില്ല് ചെയ്തിട്ട് അതിലൂടെ അരിച്ചു വരുന്ന വെള്ളത്തിന് ഈ ചെളിയൊന്നും കലങ്ങാതെ കൊണ്ട് നല്ല വെള്ളം, ശുദ്ധജലം കിണറ്റിൽ കിട്ടുന്നുണ്ട്. പിന്നെ പുതിയ വീട് പണിയുമ്പോൾ വീടിന് ചുറ്റുമുള്ള സോക്ക് പിറ്റുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് നിറയ്ക്കാനും ഈ ബ്രോക്കൺ ടൈൽസ് എല്ലാം കൊണ്ടുപോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾക്ക് അതിൻ്റേതായ ഉപയോഗമുണ്ട്, ഡിമാൻഡുണ്ട്. പിന്നെ കോൺക്രീറ്റ് കൊണ്ട് ഉള്ള വീടിൻ്റെ മുകളിൽ ചൂട് കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു മെത്തേഡാണ്. കോൺക്രീറ്റിന് ഒരു ഷീൽഡിങ് കിട്ടുന്നതുകൊണ്ട് ഈ വേനൽക്കാലത്ത് ചുട്ടുപഴുത്ത് ഇരിക്കുന്ന ഒരു സർഫസിൽ പെട്ടെന്ന് ഒരു മഴ പെയ്ത് കൂളിംഗ് വരുമ്പോൾ കോൺക്രീറ്റിന് ക്രാക്ക് വരും. അതേസമയം ഇത്തരത്തിലുള്ള ഓടിൻ്റെ ഒരു കവറിങ്, ടൈൽഡ് റൂഫ് അവിടെ ഉണ്ടെങ്കിൽ കോൺക്രീറ്റിന് നാമമാത്രമായ രീതിയിൽ പോലും ഒരു കേടുപാടുകളും പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു വലിയ ഗുണം, കോൺക്രീറ്റിനെ ഓട് കൊണ്ട് കവർ ചെയ്ത് വെച്ചാൽ. പിന്നെ ഇപ്പോൾ ഇവിടെ സിംഗിൾ ഗ്രൂവ് മേച്ചിലോട്, ഡബിൾ ഗ്രൂവ് മേച്ചിലോട്, വയർ കട്ട് ബ്രിക്ക്, കമത്തോട്, അത് വലിപ്പം അനുസരിച്ച് ചെറുതും വലുതുമുണ്ട്. പിന്നെ ഡെക്കറേറ്റീവ് ഓടുകൾ പല ഡിസൈനിലും ആകൃതിയിലും ഉള്ളതൊക്കെ കുറേ ചെയ്യുന്നുണ്ട്.
ഇതിനെല്ലാം പുറമെ മാർക്കറ്റിലെ ഡിമാൻഡ് അനുസരിച്ച് വേറെ ഫാക്ടറികളിൽ നിന്ന് ഔട്ട്സോഴ്സ് ചെയ്ത് കൊണ്ടുവന്ന് മാർക്കറ്റ് ചെയ്യുന്ന ഒരു ഏർപ്പാട് കൂടെ ഉണ്ട്. അപ്പോൾ ഏത് കസ്റ്റമർ എന്ത് ചോദിച്ചാലും ഇല്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടുന്ന ഒരു പാരലൽ അറേഞ്ച്മെൻ്റാണ് ഈ മാർക്കറ്റിംഗ് കൂടെ ഇതിനോടൊപ്പം ചെയ്യുന്നത്.